ഞങ്ങളിന്ന് ചെറിയൊരു കലാപരിപാടിയിലാട്ടോ. അതായത് നമ്മുടെ പഴയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തെ ചുടുകട്ടയിലൊക്കെ ഉണ്ടാക്കിയൊരു വീടാണിത്. അപ്പോൾ അതിനെ ചെറിയൊരു മോഡേണൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു അഴിച്ചുപണി നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഭിത്തിയും കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ പൊളിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇച്ചിരി സ്പേസൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്ത പരിപാടിയാണ്. അപ്പം മൊത്തത്തിലൊരു പരിപാടിയാണ്. അപ്പോൾ നിലമൊക്കെ ഞങ്ങൾ പണ്ട് കാലത്തെ മെഴുകിയിരുന്ന ഒരു സ്റ്റൈലായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ച് ഞങ്ങളിപ്പോൾ ചെറുതായിട്ട് കോൺക്രീറ്റൊക്കെ ഇട്ട് പിന്നെ ചില വാതിലുകളൊക്കെ മാറ്റി. എന്നാലും പഴമയൊന്നും കളയുന്നില്ല കേട്ടോ. അതൊക്കെ തന്നെ നിലനിർത്തിയിട്ട് ഒന്ന് പുതുമോടിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.